മമ്മൂട്ടി ഉണ്ടല്ലോ, മമ്മൂട്ടി പുതിയ ഫോട്ടോ പുറത്തു വിട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കണ്ടോ എന്ന് എനിക്കറിയത്തില്ല. തൊപ്പിയൊക്കെ വെച്ച് ചരിഞ്ഞിരിക്കുന്ന ഒരു ചെറിയ ഷോ, ഒരു ചെറിയ ബനിയൻ ഷോട്ട്, ഒരു ബനിയനാണ്. ടൈറ്റ്സോ സ്കിൻ ടൈറ്റ് പോലത്തെ ഇരിക്കും, സ്കിൻ ടൈറ്റ് അല്ല എങ്കിൽ പോലും അതൊരു ബനിയൻ ഒക്കെ ഇട്ട് ഫോട്ടോ ഇട്ടിട്ടുണ്ട്. അടുത്ത ദിവസം മോഹൻലാൽ ഇതുപോലെ ചരിഞ്ഞു തന്നെ ഇതേപോലെ തന്നെ ബനിയനും തൊപ്പിയൊക്കെ വെച്ച് ഫോട്ടോ ഇടുന്നതായിരിക്കും. മോഹൻലാൽ ആരാധകർക്ക് ഭയങ്കര ആഗ്രഹം അങ്ങനെ കാണണമെന്ന്. മാത്രമല്ല എപ്പോഴും ജിമ്മിൽ പോകുന്നുണ്ട്, ചിലപ്പോൾ സിക്സ് പാക്കും കാണാൻ സാധ്യതയുണ്ട്. മമ്മൂട്ടിയിൽ ജിമ്മിലൊന്നും പോകുന്ന ആരും കണ്ടിട്ടും ഇല്ല. ജിമ്മിൽ പോകാത്ത മമ്മൂട്ടിക്ക് ഇത്രയും ബോഡി ആണെങ്കിൽ ജിമ്മിൽ പോകുന്ന മോഹൻലാൽ എന്നെ ബോഡി ആയിരിക്കും. അപ്പൊ മോഹൻലാൽ ഇപ്പൊ നാളെ ഇടും, മോനെ കാണിച്ചു കൊടുക്കുന്നുണ്ട് മമ്മൂട്ടി ഫാൻസിനെ. അല്ലേ മമ്മൂട്ടി ഫാനാണോ? മമ്മൂട്ടി ഫാൻ ആയതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ സേഫാണ്. മോഹൻലാൽ ഫാൻസ് എല്ലാം ഉണ്ടോ അവിടെ? മമ്മൂട്ടിയുടെ ഭയങ്കര ഫാനാണ് ഞാൻ, ബേസിക്കലി ഞാൻ ഫാനാണ്. ഞാൻ ജനിച്ചപ്പോലെ ഇത് ഇയാള്, ഇയാളോട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു താല്പര്യമാണ്. ഇയാളിങ്ങനെ നടന്നു വരുന്നതും ഇയാള് ഭയങ്കരമായിട്ട് ഈ മോഹൻലാൽ ഫാൻസ് പല സമയത്തും മമ്മൂട്ടിയുടെ ബോഡി ഷെയിം ചെയ്യുന്നൊക്കെ ഞാൻ എനിക്ക് ശ്രദ്ധയപ്പെട്ടുണ്ട്. ബോഡി ഷെയിം ഒക്കെ ചെയ്യുന്നത് വളരെ മോശമാണ്, അങ്ങനെ ഒന്നും ഞാൻ പാടില്ല. എന്നിട്ട് പറയണേ ഞാനേട്ടന്റെ ബോഡി ഷെയിം ചെയ്യുന്നത്, ഇയാളെ ഇയാളെ മോഹൻലാൽ ഫാൻസ് ഇയാളെ പറയണേ ഈ ചട്ടുകാലിനെ മറ്റേതെന്നൊക്കെ പറഞ്ഞു അങ്ങനെയൊക്കെ പറയൂ. എന്നിട്ട് പറയും മോഹൻലാലിനെ പറയാം, മോഹൻലാലിനൊന്നും പറയരുത്, മോഹൻലാലിന് തടിയാണോ തടി ഉണ്ടെന്ന് പറഞ്ഞത് ഭയങ്കര പ്രശ്നമാണ്. മോഹൻലാലിന് തടി ഇല്ലെന്ന് പറഞ്ഞു ഫോട്ടോ പോലത്തെ ഞാൻ ഇടുന്നുണ്ട് നാളെ തൊപ്പി വെച്ചിട്ട്. ഞാനും നമുക്ക് എല്ലാവർക്കും ഇടണം കേട്ടോ ഫാൻസ്, മമ്മൂട്ടിയുടെ ഫാൻസിനെല്ലാം. മോഹൻലാൽ ഫാൻസ് വരട്ടെ തെരഞ്ഞു വന്നുണ്ട്. മമ്മൂട്ടി പൃഥ്വിരാജും ദിലീപും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടന്ന പൃഥ്വിരാജും ദിലീപ്. ദിലീപിന്റെ ഒരു പുതിയോട് ഇറങ്ങിയിട്ടുണ്ട്, 100 കോടി നാളെ രാവിലെ ആകുമ്പോൾ 100 കോടി എത്തും. ഫേസ്ബുക്കിൽ ഭയങ്കര പരിപാടി അവിടെ, ഫേസ്ബുക്കിൽ അറിയാം ഫേസ്ബുക്കിൽ ഭയങ്കര ഹിറ്റാ, മിക്ക അവിടെ ഹിറ്റാ. ഫേസ്ബുക്കിൽ 100, 150, 200 കോടി ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും ഓരോ 3 ദിവസം കൂടി ഇരിക്കുമ്പോഴും. ഇമാർ കണ്ടുപിടിക്കുന്ന ഭയങ്കര സംഭവമാണ്. എനിക്കൊരു സംശയമുണ്ട്, ഈ പ്രൊമോഷൻ കൊടുക്കുന്ന ടീമുകൾക്ക് വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണോ ഇവിടുത്തെ പല പടങ്ങളും പൊട്ടിപ്പോകുന്നത്? അല്ല പടങ്ങൾ പൊട്ടുന്നത് അതുകൊണ്ടല്ല, പക്ഷെ ഇവര് ഈ പൊട്ടുന്ന പടങ്ങൾ ഭയങ്കര പടമാണെന്ന് പറഞ്ഞ് തള്ളുന്നത് അമ്മാതിരി. അതുകൊണ്ട് ദോഷം ഉണ്ടാകത്തില്ല എപ്പോഴും, ഭയങ്കര ഭയങ്കര വൃത്തികേടാണ്. അല്ല അത് എന്താണല്ലോ, അത് മോശമായിട്ടേ വരത്തുള്ളൂ. പിന്നീട് നല്ല പടമാണോ വന്നാൽ പോലും ഓടാതെ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാക്കി കാണുന്നു. ഇവിടെ ചില നല്ല പടങ്ങളൊന്നും ഓടാതെ പോകുന്നതിന് അത് കാരണമുണ്ട്. ഈ മണ്ടന്മാരിരുന്ന് അവരെ നൊപ്പിക്കുന്ന പൊട്ട കുറെ ടൈറ്റിലും കണ്ട ഞെട്ടി ക്യൂട്ട്നെസ് ക്യൂട്ട്നെസ്. അയ്യോ ഇത്ര സുന്ദരി ആയിരുന്നു, അയ്യോ എന്തൊരവരാധ. പൃഥ്വിരാജ് മറ്റേ സിനിമയെ കുറിച്ച് ഇയാളുടെ സിനിമയെ കുറിച്ച് പറഞ്ഞ സാധനം കേട്ടായിരുന്നു, ആടുജീവിതം എന്താ പറഞ്ഞത്? ആടുജീവിതം റിലീസാകുന്നതിന് മുമ്പ് ഇയാളൊരു ഇന്റർവ്യൂ കൊടുത്തതിൽ പുള്ളി പറഞ്ഞ സാധനമാണ്. അതായത് മറ്റേ സിനിമകളൊക്കെ ഹിറ്റായി നിൽക്കുകയാണല്ലോ, ഏതാണ് മറ്റേ എന്താണ് രോമാഞ്ചമല്ലോ, മറ്റേ രോമാഞ്ചത്തിന്റെ മറ്റേ ഡയറക്ടർ, രോമാഞ്ചത്തിന്റെ ഡയറക്ടറോ മറ്റേ പടം ഇപ്പൊ റീസന്റ് ആവേശം. പിന്നെ വേറെ ഏതൊരു പടവും ഇപ്പൊ അടുത്തിറങ്ങിയത് ഹിറ്റായിട്ടുണ്ട്. അപ്പൊ ആ സിനിമകളെല്ലാം ഹിറ്റായി നിൽക്കുന്നതുകൊണ്ട് ആ ഒരു പ്രേക്ഷകരുടെ ഇടയിലുള്ള ഒരു സാധനം ഉണ്ടല്ലോ, മലയാള സിനിമയോടുള്ള പ്രത്യേക ഒരു താല്പര്യം വന്നിട്ടുണ്ട്. അപ്പൊ ആ താല്പര്യം നന്നായിട്ട് മുതലെടുത്ത് ഈ സിനിമയും ഹിറ്റായി വരും എന്നുള്ള പ്രതീക്ഷയിലാണെന്നൊക്കെ പുള്ളി പറയുന്ന വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ തന്നെയാണ്, ഇത്രയൊക്കെ നല്ല സിനിമ എടുക്കാന്നുള്ള പരിപാടി ഇല്ലപ്പോഴും. ഈ വല്ലവരും എടുത്തതിന്റെ ബാക്കി ഒക്കെ കയറി അതുവഴി കയറിപ്പോയി ചില്ലറ ഉണ്ടാക്കുന്നുണ്ടോ നോക്കുന്ന വിനീശ്രീ, ആ മൈല സോറി എക്സ്ക്യൂസ് മൈ ലാംഗ്വേജ്, കുറെ അലമ്പ് പാടവും പാട്ടും കുണച്ച കുറെ ഇന്റർവ്യൂ. ട്രെയിനും ചെന്നൈയും എനിക്ക് വേണ്ട തീരൂല, കുറെ കാറ് തുടങ്ങിയിട്ട് ട്രെയിനും ചെന്നൈ കോളേജും, എഞ്ചിനീയറിംഗ് കോളേജ് ട്രെയിൻ ചെന്നൈ കോടമ്പക്കം കഴിഞ്ഞ എനിക്ക് വന്ന അത്രയും ദിവസം അറിഞ്ഞോളാം തോന്നുന്നു. ബാക്കിയെല്ലാം അവന്റെ ലൈഫ് അതാണ്, അവൻ അത് അറിയുള്ളൂ, അത് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഒന്നും നടന്നില്ല, പിന്നെ ഈ ഫീൽഡിൽ കയറി നടക്കുന്നുണ്ട്. ഇനി സിനിമക്കാത്ത സിനിമ അതെയും ശരിയാ, സിനിമയ്ക്ക് അകത്ത് എന്താ നടന്നത് അതൊക്കെ കണ്ടിട്ടുള്ളൂ, കണ്ടതാണോ ഞാൻ പറ്റുള്ളൂ, അതാ പറ്റിയത്. ഞാൻ പറഞ്ഞില്ലേ ഇത് വിനീത് ശ്രീനിവാസന്റെ അവസ്ഥ അങ്ങനെ. പക്ഷെ ഈ അപ്പു എന്ന് പറഞ്ഞ് വിളിക്കുന്ന നമ്മുടെ മോഹൻലാലിന്റെ മോന്റെ ഒറ്റ എക്സ്പീരിയൻസ് സിനിമയാക്കാൻ പറ്റത്തില്ല. എങ്ങനെയാക്കും അവൻ നടക്കുമല്ലോ ഇനി മുതൽ ലോകം മൊത്തം കറങ്ങി നടക്കുന്നത്. അതിനിടയിൽ അളിയൻ പോയി താമസിക്കുന്നതും കിടക്കുന്ന സ്ഥലത്തൊക്കെ എന്താ നടന്നതെന്ന് കാണിക്കാൻ പോയാൽ ഇവരെ അറിയും, അത് നടക്കത്തില്ല. അതുകൊണ്ട് വിനീത് ശ്രീനിവാസനെ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം മലയാളികൾ. ഞാൻ ശ്രീനിവാസൻ പറഞ്ഞേ പ്രണവ് ഭയങ്കര സുഹൃത്തുലിയാണ്, അയാൾ പറഞ്ഞത് അങ്ങനത്തെ സിനിമ ഇറങ്ങാത്തത് എന്നുള്ളതാണ്. അവനെ കൊണ്ട് വല്ല പാട കഥ എഴുതിച്ച് വല്ല സിനിമ എടുത്താൽ ചിലപ്പോ അത് ഹിറ്റ് ആവും. ഹിറ്റും നല്ല ഒരു നല്ലൊരു പരിപാടി ആയിരിക്കും. എന്തിനാണ് എവിടെയും പോകണം ഇഷ്ടംപോലെ പൈസ കൊണ്ട് ജീവിക്കാൻ? അല്ലോ ഒരു കാര്യമുണ്ടോ, അതുമല്ല വേറെ കാര്യം, മലയാള സിനിമ കരഞ്ചോറാണ് ആരവൻ, അയ്യേ കൂറ കരഞ്ചോറം കണ്ടവൻ മലയാള സിനിമ. അയ്യോ ഇവൻ മറ്റേ എം ജി ശ്രീകുമാറാണ്, മോഹൻലാലിന്റെ മോൻ. അല്ലല്ല എം ജി ശ്രീകുമാർ, എം ജി ശ്രീകുമാർ കൊണ്ടുവന്ന സിനിമ ഒരു അവസരം കൊടുത്തോട്ടെ പ്രണവ് മോഹൻലാലിന്. അയ്യോ പ്രണവിന് ആരും അവരും കൂടെ അവസരം കൊടുക്കാനില്ല, വിനീത് ശ്രീനിവാസം മാത്രമേ കൊടുക്കാനുള്ളൂ.
എന്നിട്ട് ഇന്റർവ്യൂ എനിക്ക് തള്ളും. ഞാൻ എനിക്കറിയാന്ന് എനിക്ക് കണ്ടുപിടിച്ചു. അപ്പു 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 എന്ത് സാധനം അത്? ലാലങ്ങളും അപ്പു അത് കഴിഞ്ഞു. ഇനി കളയാൻ പോവാ അല്ലേ? ഇവിടെ വയ്യാത്ത ആളെയും പൊക്കിയെടുത്ത് തിയേറ്ററിൽ വരുമെന്ന്. തീരെ വയ്യാത്ത വല്ലാത്ത അസുഖം അവന്. അവന്റെ ആ ഗതികേട് നോക്കിക്കോണെ, തന്റെ ചാവാൻ കിടക്കുക. അതിനെയും പൊക്കിയെടുത്ത് തിയേറ്ററിൽ കൊണ്ട് പ്രൊമോഷൻ. അങ്ങനെയെങ്കിലും ആള് കേട്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അപ്പൊ ഇയാള് വന്നിട്ടുണ്ട് പറയും, എന്തോ എന്താ പറയുന്ന പുള്ളി, എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? എന്തിനെ കൊണ്ടുവരുന്നത്? വയ്യാത്ത ആൾക്കാർക്ക് വയ്യാത്തതാ മനസ്സിലായത്. നീ ആണെങ്കിലും ഞാനാണെങ്കിലും വയ്യാതായ അവിടെ കിടന്നോണം. അല്ലാതെ തിയേറ്ററിലോട്ടാണ് വരുന്നത്. എത്ര കളവന്മാരെ തിയേറ്ററിൽ കാണുന്നത് ഇങ്ങനത്തെ വയ്യാത്ത ആൾക്കാർ? എന്താ ബാക്കിയുള്ളവരുടെ വീട്ടിൽ നിന്ന് വയ്യാത്തൊരു വീണ്ടും മരുന്ന് വിളിക്കല്ലോ. അല്ല എന്നാലും നാണക്കേടാ, നാണക്കേടാ. ഊമ്പിയ പടം എടുത്തിട്ട് പ്രൊമോട്ട് ചെയ്യണമെന്ന്. അതിന് വരുവാ എല്ലാം കൂടെ, തന്തയും തള്ളയും കുടുംബക്കാരും എല്ലാം. മറ്റൊരു അമ്മ വരും. അപ്പുവിന്റെ അഭിനയം നല്ലതാണ്. അപ്പൊ സൂപ്പറാണ്. അതാ പറഞ്ഞേ, മോഹൻലാലിന്റെ ഭാര്യ ആരുടെ ഭാര്യ? അവന്റെ ഭാര്യ. അത് കഴിയുമ്പോ അവന്റെ അമ്മ വരും. ആ ശരിയാ കേട്ടോ, എല്ലാരും വരുന്നുണ്ട്, വരുന്നുണ്ട് തിയേറ്ററിൽ. അവർ കുഴപ്പമില്ല കേട്ടോ, അവര് വന്നാലും അവർക്ക് ആരോഗ്യമുണ്ട്. ഈ ശ്രീനിവാസൻ അതല്ല അവസ്ഥ കേട്ടോ. ശ്രീനിവാസൻ തിയേറ്ററിൽ വരുന്ന ആളേ അല്ല. വയ്യാതിരിക്കുക. പുള്ളി ആണേലും ഇരിക്കുന്ന ഇടയെ കൊണ്ടുവന്ന് ആളെ കൊണ്ട് വർത്താനം പറയിക്കുക. ആറാട്ടെന്നെ ഇത് പറഞ്ഞ ആദ്യം. ആ വയ്യാത്ത മനുഷ്യനെ ഡയാലിസിസ് ചെയ്യുന്ന ആളെ കൊണ്ടുവന്ന് ഇൻഫെക്ഷൻ ആവാക്കാൻ എന്തെങ്കിലും പറ്റുമെന്ന്. അത് എന്തോരം ചോദ്യങ്ങളാണ് മീഡിയക്കാർ ചോദിക്കുന്നത്. ഈ മീഡിയക്കാരെന്ന് പറഞ്ഞാൽ ആരെ, ഓൺലൈൻ മീഡിയ അവന്മാർക്ക് വെളിവൊന്നുമില്ല. ആര് ചത്തവരോട് ചോദ്യം ചോദിക്കുന്നു. പല മരിച്ച വീട്ടിൽ ചെന്ന് അലമുണ്ടാകും. ഇയാളെ അറിയാൻ പാടാത്ത ആൾക്കാർ ഇപ്പൊ ഉണ്ടാവും. നിലവില് പുതിയ തലമുറയിൽ ഈ ശ്രീനിവാസൻ അറിയാൻ പാടാത്ത ആൾക്കാരും ഉണ്ടോ? ആ കാലഘട്ടത്തിൽ നമ്മള് ഇതിങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കണ്ട, വെറുതെ എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റും. അതല്ല സിനിമ, ഈ വിനീത് ശ്രീനിവാസന്റെ സിനിമ കാണാൻ വരുന്നവർക്കാർക്കും ശ്രീനിവാസനെ വലിയതായിട്ട് അറിയണമെന്നില്ല. ന്യൂ ജനറേഷൻ പിള്ളേരൊന്നും പഴയ പടം ഒന്നും കാണത്തൊന്നില്ലെന്നേ. പിന്നെ കണ്ടിട്ടുള്ളതാണ് നിർത്തി. മറ്റൊരു സിനിമ ഉണ്ടല്ലോ, ഏതാ മറ്റൊരു പടം ഉണ്ടല്ലോ, ഇയാളുടെ സന്ദേശം, അത് കണ്ടിട്ട് അഖിൽമാരാരോട് സിനിമ എടുത്തു പറഞ്ഞു. മറ്റേ ഓടില്ല, തെറിച്ചു പോയി. എന്തേലും ആ ഈ പുള്ളി വീട്ടിലെങ്ങാനും എത്ര, നിനക്കൊക്കെ പടം എടുത്ത് മര്യാദയ്ക്ക് അങ്ങ് വിജയിപ്പിച്ചാ പോരെ അല്ലേ? നല്ല പടം എടുത്താ പോരെ. എന്തിനാ ഈ വീട്ടിൽ കിടക്ക് വയ്യാത്തവരെയൊക്കെ പൊക്കി എടുത്തോണ്ട് വന്ന് തൊലിഞ്ഞ പ്രൊമോഷൻ? ബ്ലസ്സി ആണെങ്കിലും മറ്റേ ആട് ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ട്, നജീബ് എന്ന് പറഞ്ഞാലും പൊക്കി എടുത്തോണ്ട് വന്ന് ആളെ നാറ്റിച്ച് ആളെ അലമ്പാക്കി കഴിഞ്ഞപ്പോ അവന് സമാധാനമായി. പൃഥ്വിരാജിന് വേറെ വഴിയൊന്നും ഇല്ല. പൃഥ്വിരാജിന്റെ തല കാണിച്ചാൽ ആള് വരത്തില്ല. അതിനാ മറ്റേ പൊക്കിക്കൊണ്ട് വന്നത് അല്ലേ? എന്തൊരു നാണം കിട്ടവന്മാരടാ നീയൊക്കെ. ഉളുപ്പുണ്ടോ? ജാടയാ എന്നിട്ട്. എന്നിട്ട് പെറാറിയല്ല നടക്കുന്നതെന്നാ പറയുന്നത്. എന്തോ അവന്റെ വണ്ടി ലംബോർഗിനി. ലംബോർഗിനിയിലൊക്കെ നടപ്പ്. ലംബോർഗിനി ഒരുത്തിന്റെ കമന്റ് ആയിരുന്നു, എന്താ സെല്ലിങ് ഗോട്ട് ലൈഫ് ടു ബൈ ലംബോർഗിനി. എന്തൊരു നാണക്കേടാ അത്. ഇത്ര ഉളുപ്പില്ലാത്തവന്മാരാന്ന് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അത് ആ പാവം പിടിച്ച മനുഷ്യന് എന്താണ്ട് കുറച്ച് പൈസ കണ്ട് കൊടുത്താൻ തോന്നുന്നു. കപിച്ചവല്ലോ ഏതാ മറ്റേ അങ്ങേർക്കോ നജീബിനോ? ആ വേറെ ആൾക്കാർ കൊണ്ട് കൊടുത്തു. ഇത് സിനിമ കണ്ടിട്ട് ചിലപ്പോ അങ്ങനെ വേറെ പബ്ലിസിറ്റിക്ക് വേണ്ടിട്ട് ഏതോ അക്കാഡമി നടത്തുന്ന ഒരു പെണ്ണ് കൊണ്ട് കൊടുത്തു. എത്ര കൊടുത്തെന്ന് അറിയത്തില്ല, പക്ഷെ അവൾ അവിടെ പരസ്യമായിട്ട് അവളും ചെന്ന് അങ്ങനെ പറയാത്ത കൊടുത്തവരും കാണും. അത് കാണുമായിരിക്കും. ആ പക്ഷെ എന്നാലും ഈ മോഹൻലാലാണെങ്കിൽ കൊടുക്കുന്ന പോലെ ആക്ട് ചെയ്തേ. അല്ല കൊടുക്കുന്നുണ്ട് ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ടാകട്ടെ. മോതിരം മോതിരം ഇട്ട് കൊടുക്കുന്നു. മോതിരം ഡയമണ്ട് അങ്ങനെയല്ല, സ്റ്റോൺസ്, മോൻസം കുറെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തർക്ക് കൊടുക്കും. എം ജി ശ്രീമാന്റെ കയ്യിൽ കിടന്നില്ലേ മാർബിള് എന്ന് പറഞ്ഞാൽ? അന്ന് പറഞ്ഞാൽ മോതിരമൊക്കെ ലാലേട്ടൻ കൊടുക്കും. അങ്ങനെ ഒത്തിരി പേര്. അപ്പൊ മമ്മൂട്ടിയുടെ ബോഡി നമ്മുടെ വിഷയത്തിന് ഒരുപാട് മാറിയിരിക്കുന്നു. മമ്മൂട്ടിനെ കാണാൻ വേണ്ടി പിഷാറടിയും പിഷാരടിയും പിന്നെ വേറെ മറ്റേ കോൺഗ്രസ്സുകാരെല്ലാരും കൂടി ചെന്നിട്ട് അതുകൊണ്ട് ഈ തവണ കോൺഗ്രസിന്റെ മമ്മൂട്ടിയുടെ വോട്ട് കോൺഗ്രസിനായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിഷാരടി സ്വാധീനിക്കുന്ന പിഷാരടിയെ കോമഡി പറയാം. മമ്മൂട്ടി വിളിക്കുന്ന കോമഡി കേൾക്കാനാണ്. പിഷാരടിയോട് പറയുക കോമഡി പറയണ പറയാം. അപ്പൊ പിഷാരടി കോമഡി പറയാം. അതാ അവരുടെ മമ്മൂട്ടി പറഞ്ഞ അടുത്ത കോമഡി പറയുമ്പോൾ പിഷാരടി ചിരിക്കും. അടുത്ത ദിവസം വിളിക്കത്തില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മമ്മൂട്ടി പറയുന്ന കോമഡി ചിരിക്കണം. അതായത് ഞാൻ പറഞ്ഞുതരാം കറക്റ്റ് ആണെന്ന് പറയാം. കിട്ടുന്നില്ലേ സംഭവം? അതൊന്നുമില്ല. പുള്ളി മമ്മൂട്ടിനെ വെച്ച് സിനിമ സംവിധാനം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടാവും. ജയറാമിനെ ചോദ്യം ചെയ്താണല്ലോ. മമ്മൂട്ടിനെ ചോദ്യം ചെയ്യണമെന്നൊക്കെ ഉണ്ടാവും. കുറച്ച് വിഷാരടിയോ? വിഷാരടി അവൻ ചെയ്തല്ലോ ഓൾറെഡി. മമ്മൂട്ടി ചെയ്തു ഗാനഗന്ധർവൻ. അത് പിഷാരടി ചെയ്ത് പൊട്ടി തൂങ്ങി വാരും മെഴുകി മമ്മൂട്ടിയുടെ വിലയും പോയി. അതോടെ മമ്മൂട്ടി പരിപാടി നിർത്തി. മോനെ നീ സംവിധാനം ചെയ്യണ്ട, കോമഡി പറഞ്ഞാൽ മതി. അതോടെ പിഷാരടി കോമഡി അങ്ങ് പരിപാടി നടത്തി. പിന്നെ ലാലേട്ടനാണ് പറയത്തില്ല.
നന്നായിട്ടുണ്ട്, സിനിമയാണ് വേറെ ആരെങ്കിലും എടുത്തു ഇല്ല, വേറെ ഒരുപാട് പുതുമകളുണ്ട്, അവരെയൊക്കെ വെച്ച് നല്ല അവസരങ്ങൾ കൊടുക്കും. എന്താ ഇയാള് മറ്റേ ബാലയുടെ വീട്ടിലെ ആറട്ടെണ്ണം പോലെയാണ് ഇയാൾ. അയ്യോ ശരിയല്ലേ, ബാലയന്മാരൊക്കെ വിളിച്ചു വരുത്തുന്ന പോലെ മമ്മൂട്ടി വീട്ടിൽ വിളിച്ചു വരുത്തും. പിഷാരടി പിഷാരടി ചെന്ന് അല്ല, വേറെ വഴിയൊന്നും ഇല്ലടാ, ഇമാരൊക്കെ വിളിച്ചിട്ട് പോയില്ലെങ്കിൽ പിന്നെ പടം ഒന്നും കിട്ടിയില്ലെങ്കിലോ അല്ലേ. ഉള്ള ടി വി ഷോക്ക് എല്ലാം ഇയാളെ വിളിക്കുന്നതിനകത്ത് കാരണമുണ്ട്. കോമഡി പറയാൻ ഇവിടെ 100 പേരെ കിട്ടൂടെ. മമ്മൂട്ടി ഇവിടെ വന്നേ വന്നേ മോനെ വേടാ, മമ്മൂട്ടി വിളിച്ചു എന്നൊക്കെ പറയുന്നത് വഴിയിലേ കോമഡി ആലോചിക്കും. ചെന്ന് കയറുമ്പോ ഒരു കോമഡി പറഞ്ഞോണ്ട നീ കയറുന്നത്, ഒന്ന് കോമഡി ഇനി ഇനി ഞാൻ കോമഡി പറയാം, നീ ഇത് പറഞ്ഞോണ്ട് വരുന്നത് എനിക്ക് അറിയാതെ ഒന്ന് എല്ലാവരും ഇതാ നടക്കുന്ന അവിടെ, ഇതൊക്കെ നമുക്ക് അറിയരുത്, ഊഹിക്കാവുന്നത് അതെ അതെ അതെ. മമ്മൂട്ടി ആലോചിക്കട്ടെ, ഇവൻ പറയുന്ന വീട്ടിൽ എല്ലാരും ചിരിക്കുന്നു, ഞാൻ പറയുന്നത് ചിരിക്കുന്നില്ല. അപ്പൊ ഇവന്മാര് ശരിയല്ല, എല്ലാത്തിനും പുറത്താക്കിയൊക്കെ. മോഹൻലാൽ പിന്നെ അതൊക്കെ അറിയാം കേട്ടോ, കോമഡി പറയാ അറിയാം. ജഗദീഷ് പിന്നെ ഈ പറഞ്ഞ പോലെ ജഗതി, പിന്നെ ആരാ നന്ദു, മുകേഷ്, ബൈജു, എന്തോ ടീമാണ്, ബൈജു കൊച്ചിലോട്ടുണ്ട്, ഇയാള് മറ്റേ ഈ എന്താണ് നമുക്ക് വേറെ എന്തെങ്കിലും പറയാലോ. അപ്പൊ അങ്ങനെ പിഷാരടി കാര്യം പോട്ടെ, പിഷാരടി മറ്റേ കോൺഗ്രസിന്റെ ആളാ, ഭയങ്കര ഡയലോഗ് അടിച്ചിട്ട് ഒരു പൊട്ട ഡയലോഗ് പറയും കോൺഗ്രസിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ട്. അയ്യോ ഈ പ്രാവശ്യം നല്ല ഉളത്തരവാ. പിഷാരടി മത്സരിക്കുന്നുണ്ടോ? മത്സരിക്കായിരിക്കും. അഖിൽമാരാറിന് കുറച്ച് ആഗ്രഹം ഉണ്ടോ? നാലും കൊണ്ട് ചോദിച്ചാല് പിഷാരടി ആയി മാറുന്നു തോന്നുന്നുണ്ട്. മണ്ടന്ന് പ്രസംഗമാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട്. CPM വിരുദ്ധത ഉണ്ടോ പിഷാരടി? എനിക്ക് ഒന്നും തോന്നുന്നു CPM വിരുദ്ധത ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഉണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. രാഷ്ട്രീയമൊക്കെ പറയുന്നത് ആനി ഒരുമാതിരി ഡൽഹിയിൽ ചെന്ന കാർ ഉണ്ടാനായിട്ട് കോൺഗ്രസ്സുകാർ പറഞ്ഞു. നല്ല കൊണ ഇവിടാണ്, അവിടാണ് ഉന്തി കേടായൊരു വണ്ടി വയനാട്ടിൽ ഉണ്ടോ പിഷാരടി? ഇപ്പൊ അല്ല പിഷാരടി ഒരു കാര്യം മനസ്സിലാക്കുന്നത്, നമ്മളൊക്കെ അന്തകമ്മികളായിരുന്നെങ്കിലേ, ഇപ്പൊ പിഷാരടി ഒരു അന്തം മറ്റേ പൊങ്ങിയാണല്ലോ, അതുപോലെ നമ്മൾ വന്ന കമ്മി ആയിരുന്നെങ്കിൽ നല്ല അടി വെച്ചാൽ ആ ഏരിയയില് അത് പിന്നെ പിടിക്കാത്തോണ്ട് അപ്പൊ അല്ല ഞാൻ പറഞ്ഞത്, അതായത് ഈ ഡൽഹിയിൽ എങ്ങും ഉന്താൻ പറ്റാത്തൊരു വണ്ടിയെ സ്വന്തം നാട്ടിൽ പോലും ഉന്താത്തൊരു വണ്ടി വയനാട്ടിൽ തിന്തിക്കൊണ്ടിരിക്കുക, എന്നിട്ടാ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാർ ഡൽഹി ചെന്നിട്ട് വേണം ഉന്താൻ. അത്രയും വലിയ കണക്കിടെ ലോകത്ത് ഒരു മനുഷ്യൻ ഉണ്ടായിട്ടില്ല, സ്വന്തം നാട്ടിൽ പോലും നിന്നിട്ട് ഇവർക്ക് അയക്കാൻ പോലും പേടി, നിന്നിട്ട് അങ്ങ് തോറ്റാ പോലും അതിനൊരു അന്തസ്സുണ്ട്, മനസ്സിലായോ? അതിനെ അതാ പപ്പു എന്ന് വിളിക്കുന്ന എന്ത്, ഈ പപ്പു പപ്പുക്കുട്ട് വെറും പപ്പു ആ ഏരിയ നിക്കാൻ പറ്റുന്നില്ല. ആളാണോ ഇത്? അവന് ഭാഷ അറിയത്തില്ലേ? അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ? ഭാഷ അറിയായിരിക്കും. എന്തായിരിക്കും അവിടെ നിർത്താത്തത്? അവിടെ ഉള്ളവർക്ക് അറിയത്തില്ലായിരിക്കും. ഇന്ത്യയെ കുറിച്ച് പറഞ്ഞൊരു പ്രസംഗം നടപ്പുണ്ട് പുള്ളിയുടെ, നടപ്പുണ്ട് ഈ പപ്പുന്റെ. പപ്പു പറയാണ് ഐ വെന്റ് ടു സിംഗപ്പൂർ, ഐ വെന്റ് ടു എ കഫേ ആൻഡ് ഐ സോ ദ പിക്ചർ ഓഫ് അമിതാഭ് ബച്ചൻ, ദാറ്റ് ഇസ് ഇന്ത്യ. എങ്ങനെയുണ്ട്? എന്ത് വേണ്ട കിഞ്ചി പൊട്ടനാണ് ഇയാള്, നല്ല ക്ലാസ്സിൽ പൊട്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇന്ത്യൻ പ്രധാനമന്ത്രി ആക്കും എന്നൊക്കെ പറഞ്ഞു വരുന്ന കോൺഗ്രസ്സുകാർ ഈ സാധനമൊക്കെ പൊക്കി പിടിച്ചു നടക്കുന്നത് എന്ത് കാര്യത്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. പിഷാരടി പറയുവാ ഡൽഹി ചെന്ന് കമ്മ്യൂണിസ്റ്റ് എന്ന വണ്ടി വന്നാൽ ആള് കാണും, കോൺഗ്രസ്സുകാർ വരും നുന്താൻ, അത് വരുമായിരിക്കും കേട്ടോ, ചിലപ്പോ അതൊക്കെ കാണും, ആരാണ് ആർക്കറിയാം. പക്ഷെ എന്നാലും അപ്പൊ ഞാൻ നാളെ ഇതുപോലെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് മമ്മൂട്ടി പോലെ തൊപ്പിയൊക്കെ റെഡി ആക്കിയേക്കാല്ലേ, കറക്റ്റ് സാധനം എടുത്തോണ്ട് എന്റെ ആണ് ഒരു ബനിയൻ ഉണ്ടാകും, ഇന്നലെ ഇട്ടതേ ഉള്ളൂ, അത് ഞാൻ അലക്കി നാളെ തന്നെ റെഡി ആക്കി ചരിഞ്ഞിരിക്കണം. അതുപോലെ അലക്കിയോലെ അപ്പൊ ശരിയെന്നാ.